Hi friends, Masterpiece എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് നമ്മുടെ ചുറ്റിലുമുള്ള പക്ഷികൾക്ക് ഒരു കുടിവെള്ളം ഒരുക്കാം. അങ്ങനത്തെ ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി വേണ്ടത് കുറച്ച് കുഴിയുള്ള ഒരു പാത്രമാണ്. ഈ പാത്രത്തിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലിൻ്റെ ഈ അടപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തും ഒരു ഹോൾ ഇടണം. എന്നിട്ട് നമുക്ക് ഈ നെട്ടും ബോൾട്ടും ഉപയോഗിച്ച് ഇതിനെ ഒന്ന് സ്ക്രൂ ചെയ്തെടുക്കാം. ഇവിടെ ഒരു ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ വെള്ളം ലീക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വാട്ടർ ബോട്ടിലിൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ ഭാഗത്ത് ഒരു 4-5 ഹോൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനെ തൂക്കിടാനായി കമ്പി കൊണ്ടൊരു പിടുത്തം നിർമ്മിക്കാം. ഇതിലേക്ക് വെള്ളം നിറച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് വെള്ളം താഴെയുള്ള പാത്രത്തിൽ നിന്നും ചിലവാകുന്നതിനനുസരിച്ച് മാത്രമേ ബോട്ടിലിൽ നിന്നും വെള്ളം താഴേക്ക് ഇറങ്ങി വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇനിയും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെയുള്ള ബെൽ ഐക്കൺ ബട്ടൺ എനേബിൾ ചെയ്യണം.